കോവിഡ് കണക്കുകൾ വരുന്നു. സംസ്ഥാനത്തെ ഇന്ന് 86 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള 15 പേർക്കും ആലപ്പുഴയിൽ നിന്നുള്ള 10 പേർക്കും കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള 9 പേർക്കും കൊല്ലത്തു നിന്നുള്ള 8 പേർക്കും തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 7 പേർക്കും രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. കോട്ടയം, തൃശൂർ, വയനാട് ജില്ലകളിൽ നിന്നുള്ള 6 പേർക്ക് വീതവും പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള 5 പേർക്ക് വീതവും എറണാകുളം ജില്ലയിൽ നിന്നുള്ള 3 പേർക്കും പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരാൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ആർ അജയഘോഷ് ചേരുന്നു. അജയഘോഷ്, എന്തൊക്കെയാണ് ഇന്നത്തെ കണക്കുകൾ നൽകുന്ന സൂചന? ശാലിനി, ഇതുവരെ ഉള്ള റെക്കോർഡ് പോസിറ്റീവ് നില എന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുക. നേരത്തെ 5 ദിവസം മുമ്പ് 84 പോസിറ്റീവ് കേസുകൾ രേഖപ്പെടുത്തിയിരുന്ന സ്ഥലത്ത് നിന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 86 പോസിറ്റീവ് കേസുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള 15 പേർ, അതാണ് മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പേര്, ആലപ്പുഴ നിന്ന് 10 പേര്, കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള 9 പേർ, കൊല്ലത്ത് 8 പേർ, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 7 പേർ. ഇങ്ങനെ ഇതിൽ ഒരാൾ മരണമടഞ്ഞതായിട്ടും ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. കോട്ടയം, തൃശൂർ, വയനാട് ജില്ലയിൽ നിന്നുള്ള 6 പേർക്ക് വീതവും പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള 5 പേർക്ക് വീതവും എറണാകുളം ജില്ലയിൽ നിന്നുള്ള 3 പേർക്കും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരാൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് കാണുന്ന ഒരു പ്രത്യേകതയുള്ളത്, ഏതാണ്ട് എല്ലാ ജില്ലയിലും 5, 6, 7 തൊട്ട് 15 പേർ വരെ രോഗബാധിതരായിട്ട് കാണുന്നു. കൂടുതൽ രോഗബാധിതർ കൂടുതൽ ഓരോ ജില്ലകളിലേക്കും വരുന്നു എന്നുള്ളത് നമുക്കിതിൽ എടുത്തു പറയാൻ പറ്റും. ഇതിൽ 46 പേർ വിദേശത്ത് നിന്ന് വന്നവരാണ്. അതിൽ തന്നെ കുവൈറ്റ് 21, UAE 16, സൗദി അറേബ്യ 4, മാലദ്വീപ് 1, ഖത്തർ 1, ഒമാൻ 1. 26 പേർ, 46 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. 86 46 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 26 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരാണ്. അതിൽ മഹാരാഷ്ട്ര 9, തമിഴ്നാട് 7, കർണാടക 5. അജയഘോഷ്, ഒരു കാര്യത്തിലൊന്ന് വ്യക്തത തേടുകയാണ്. തിരുവനന്തപുരത്ത് ഒരു കോവിഡ് മരണം എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ച് കിട്ടുന്ന വിവരങ്ങൾ? തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു 7 പേർക്ക് എന്ന് പറഞ്ഞിട്ടാണ് അതിലൊരു മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർത്താക്കുറിപ്പിലൊരു ഇതിനുണ്ട്. ഇതിൽ ഗുരുതര ശ്വാസകോശ രോഗബാധയെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മരണമടഞ്ഞ 4 സ്വദേശിയായ ഫാദർ KG വർഗീസ്, 77 വയസ്സ്, അദ്ദേഹത്തിന് COVID-19 രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ നേരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മരണമടഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ COVID-19 സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയാണ്. 19 പേരുടെ പരിശോധനാ ഫലമാണ് ഇന്ന് നെഗറ്റീവായിട്ടുള്ളത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 19 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. കോട്ടയം, കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള 7 പേരുടെ വീതവും തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 2 പേരുടെയും പത്തനംതിട്ട, മലപ്പുറം, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഓരോരുത്തരുടെ വീതവും പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. ഇതോടെ 774 പേർ രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുണ്ട്. 627 പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി. ഇതാണ് ഇന്നത്തെ ഒരു കണക്കിൻ്റെ ചുരുക്കം. ഇതിൽ നമുക്ക് എടുത്തു പറയാവുന്നത് 86 എന്നുള്ള ഏറ്റവും കൂടിയ പോസിറ്റീവ് കേസ് നിരക്ക് ഇന്നുണ്ടായിരിക്കുന്നു.